എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ക്യാരറ്റ് എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ഷേക്ക് ആക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ക്യാരറ്റ് ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു രീതിയിൽ മിൽക്ക് ഷേക്ക് ആക്കി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികൾക്ക് ക്യാരറ്റ് കഴിക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ക്യാരറ്റ് എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ക്യാരറ്റ് തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നമ്മൾ ഈ ഒരു ജ്യൂസിലേക്ക് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. പ്രഷർ കുക്കറിലോ അല്ലെങ്കിൽ സ്റ്റീം ചെയ്തോ എങ്ങനെയെങ്കിലും വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിന് പകരമായിട്ട് ഒരു പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴം എന്ന് പറയുമ്പോൾ റോബസ്റ്റ പഴം, ഇഷ്ടമുള്ള പഴം എടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 7 എണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു മിൽക്ക് ഷേക്കിലേക്ക് പാൽ വേണം. അപ്പോൾ ഈ ഒരു പാലെന്ന് പറയുന്നത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള പാലാണ്. തിളപ്പിച്ചിട്ട് വേണം തണുപ്പിക്കാനായിട്ട്. ഇത് പാസ്ചറൈസ്ഡ് പാലായതുകൊണ്ട് ഞാൻ പച്ചയ്ക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മിൽക്ക് ഷേക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാനിവിടെ 2 തുള്ളി വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കയും ചേർത്ത് കൊടുക്കാം. ഒരു ഏലക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് മിൽക്ക് ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. അതുപോലെ നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ ആയിട്ട് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പഴത്തിൻ്റെ മധുരം തന്നെ ധാരാളമാണ്. അപ്പോൾ നല്ല മധുരവും നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും ഉള്ളൊരു അടിപൊളി ക്യാരറ്റ് മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ഈ ഒരു ഷേക്കിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഒന്ന് വേണമെങ്കിൽ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന വേണ്ട, അത് കളറൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞ ദിവസം ഒരു ബട്ടർ സ്കോച്ച് കേക്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൽ യൂസ് ചെയ്ത പ്രലൈനാണ് നമ്മളിതിലേക്ക് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ക്യാരറ്റ് മിൽക്ക് ഷേക്കാണ്. ഇതിൽ പഞ്ചസാര ഒന്നുമില്ല. കുട്ടികൾക്കൊക്കെ ഷേക്ക് അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം എപ്പോഴും പഴം ചേർത്ത് അടിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്